നമ്മുടെ ഏടിൽ വരുന്നുണ്ട്. നമ്മുടെ ഏതാണ് ഏട്? മാലി ഹദൽ കിതാബ് ലാ യുഹാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ. മാലി ഹദൽ കിതാബ് മഹ്ശറയിൽ ആളുകൾ ചോദിക്കുന്ന രംഗത്തെ കുറിച്ച് ഖുർആൻ പറയാ. മഹ്ശറയിൽ ആളുകൾ ഒരുമിച്ചുകൂടി നിൽക്കുമ്പോഴാണല്ലോ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വലത്തും ഇടത്തും ഇരുന്ന് മലക്കുകൾ എഴുതുന്നുണ്ട്. നമ്മൾ മരിക്കുന്നതോടുകൂടെ ഈ ഏഴ് നേര അരശിന്റെ ചുവട്ടിൽ ഒരു സ്ഥലമുണ്ട്, ഒരു ഖജാനയുണ്ട്. ആ ഖജാനയിലേക്കാണ് പോകുന്നത്. ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ ഈ ഖജാനയിൽ നിന്ന് ഒരു കാറ്റുണ്ടാകുന്ന സമയത്ത് ഈ ഖജാനയിൽ നിന്ന് അരശിന്റെ ചുവട്ടിൽ സൂക്ഷിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് ഓരോരുത്തരുടെ കിതാബുകളും പറന്നു വന്ന് അവരവരുടെ കയ്യിൽ വന്ന് വീഴുന്നതാ. അല്ലാഹുവിന്റെ ഖുർആൻ ആ ഗ്രന്ഥം നൽകപ്പെടുന്ന രംഗത്തെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. വലത് കയ്യിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകൾ അവരുടെ ഹിസാബ് വിചാരണ ലഘുവായ നടക്കുക എന്ന് ഖുർആൻ. വലത് കയ്യിൽ കിതാബ് നൽകപ്പെടുന്നത് ആർക്ക? നന്മകൾ കൂടുതൽ ചെയ്ത ആളുകൾക്ക്, തിന്മകൾ കുറഞ്ഞ ആളുകൾക്ക്. എന്നാൽ ഇടതു കയ്യിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകളാണെങ്കിലോ ഫഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹരി ഫസൗഫ യദഉ സുബൂറാ വയസ്ലാ സഈറാ. ഇടതു കയ്യിൽ കിതാബ് നൽകപ്പെടുന്ന ചില രംഗം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തരുന്നുണ്ട്. പിൻഭാഗത്തേക്ക് കൈകൾ കൂട്ടിക്കെട്ടപ്പെട്ട അവസ്ഥയിൽ ഇടതു കൈയിൽ കിതാബ് നൽകപ്പെടുന്നവരുണ്ട്. അവരാ കിതാബ് പ്രയാസത്തോടെ അവരിങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞു പോകുന്ന രംഗം ഖുർആൻ. ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ. ഞാൻ ചെയ്തു പോയ എല്ലാ വലുതും ചെറുതുമായ മുഴുവൻ തെറ്റുകളും ഇതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടല്ലോ. ഞാൻ തന്നെ മറന്നുപോയതും ഇതിലുണ്ടല്ലോ. അന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഒരാൾ പുണ്യ നബിയുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അയാളുടെ ഏടില്ലെന്ന് സ്വരൂപാവങ്ങളിൽ പത്തെണ്ണം അല്ലാഹു തആല മായിച്ചു കളയുന്നതാ, റബ്ബ് പൊറുത്തു കൊടുക്കുന്നതാ. നമ്മുടെ കിതാബിൽ ഉണ്ടാകുന്നുണ്ട് നിന്നെ മാറ്റം. ഒരു സ്വലാത്ത് ചെല്ലുമ്പോ എവിടെയെല്ലാമാണ് ആ മാറ്റമുണ്ടാകുന്നത് ഒന്നുകൂടെ ചൊല്ലോ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല കബൂൽ ചെയ്തട്ടെ. റബ്ബ് കബൂൽ ചെയ്ത സ്വലാത്താണെങ്കിൽ പത്ത് ദോഷങ്ങൾ നമ്മളുടെ ഏടുകളിൽ എന്ന് മായിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു തആല പുറത്തു തന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, വറഫഹു ബിഹാ അശറ ദറജാ. അല്ലാഹു തആല സ്വർഗത്തിലെ ഇതുവരെ നമ്മൾ ഉണ്ടായിരുന്ന സ്ഥാനം എവിടെയാണോ അവിടെ നിന്നൊരു പത്ത് സ്ഥാനവും കൂടെ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് ഞാനല്ല പറയുന്നത്, നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, പുണ്യ നബി പഠിപ്പിക്കുകയാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ ദീർഘമായൊരു സംസാരം നമ്മൾ ആഗ്രഹിക്കുന്നില്ലെന്ന്. നമ്മൾ ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ റൗളാ ശരീഫിൽ കിടക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖബറ് ശരീഫിൽ കിടക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ സന്തോഷിക്കുകയാണ്. ഹബീബിനെ സന്തോഷിപ്പിക്കാൻ തന്റെ സ്വത്ത് മുഴുവൻ അല്ലാഹുവിന്റെ ഹബീബിനെ ദാനം ചെയ്തതാ. മുഴുവനായും അല്ലാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തതാ. അല്ലാഹുവിന്റെ ഹബീബിനെ സന്തോഷിപ്പിക്കാൻ തന്റെ പ്രിയപ്പെട്ട മകളായിഷ, സൗന്ദര്യവതിയായ ആയിഷാ,
സൗന്ദര്യത്തിന്റെ പര്യായമായ ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ പ്രിയപ്പെട്ട മോളെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് വിവാഹം ചെയ്തു കൊടുത്തതാ. എന്തിനാ? അല്ലാഹുവിന്റെ ഹബീബിന്റെ ഇടം സമ്പാദിക്കാൻ. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ ഹബീബിനെ കാണാനോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ജീവിക്കാനോ അവസരം കിട്ടിയിട്ടില്ലാത്ത നമ്മൾ അല്ലാഹുവിന്റെ ഹബീബിനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയും എങ്ങനെയെന്നറിയോ? സ്വലാത്ത് ധാരാളം ചൊല്ലിയാൽ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിയായി സന്തോഷിക്കും നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ. മൗലിദ് ഓതുമ്പോ ലാനത്ത് ഇറങ്ങല്ല ചൊല്ലിയ അല്ലാഹുവിന്റെ ഹബീബ് ഖബറു ശരീഫിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കും. മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാം, ഇന്നഹു ഖാല അസ്ബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ തയ്യിബൻ നഫ്സി യുറാ ഫീ വജീഹിൽ ബിശർ. ഒരു ദിവസം ഞങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിനെ കാണുമ്പോ അസാധാരണമായൊരു സന്തോഷം അല്ലാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത്. ആരായി സംഭവം പറഞ്ഞു തരുന്നത്? മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി. പഴമക്കാരുണ്ടായിരുന്നു, എല്ലാ വെള്ളിയാഴ്ച രാവിലും മൗലിദോദും എല്ലാ ദിവസവും മൗലിദോദും. മൗലിദോദാ എന്ന സ്വലാത്തവരുടെ ജീവിതവുമായി ചേർത്തു വെച്ചതായിരുന്നു എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാഹുവിന്റെ ഹബീബിനെ ഞങ്ങൾ കാണുമ്പോ വല്ലാത്ത സന്തോഷം അല്ലാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത്. യുറാ ഫീ വജീഹിൽ ബിശർ. ഖാലു യാ റസൂലല്ലാഹ്, അപ്പൊ അല്ലാഹുവിന്റെ ഹബീബിനോട് സ്വഹാബികൾ ചോദിച്ചു, നബിയേ അസ്ബഹത അൽയൗമ തയ്യിബൻ നഫ്സി യുറാ ഫീ വജീഹിക ബിശറു. ഹബീബായി നബിയേ, അങ്ങ് വല്ലാത്ത സന്തോഷമാണല്ലോ നബിയേ ഇന്ന്. അസ്ബഹത അൽയൗമ തയ്യിബൻ നഫ്സി യുറാ ഫീ വജീഹിക ബിശറു യാ റസൂലല്ലാഹ്. അസാധാരണമായൊരു സന്തോഷം എന്താണ് അങ്ങയുടെ മുഖത്ത് നബിയേ എന്ന് അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ ചോദിച്ചപ്പോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല അജൽ, അതെ ഇന്ന് ഞാൻ വല്ലാത്ത സന്തോഷവാനാണ് അല്ലാഹുവിന്റെ അടുത്ത് നിന്നൊരു ദൂതൻ ഇപ്പോൾ എന്റെ അടുത്ത് വന്നോ, ഇന്ന് എന്റെ അടുത്ത് വന്നോ. ആരാ? മഹാനായ ജിബ്രീൽ അലൈഹി സലാം. ജിബ്രീൽ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫഖാൽ ഹബീബായ നബിയേ, മൻ സല്ലാലൈക മിൻ ഉമ്മതിക സ്വലാ ഖതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്. അങ്ങയുടെ മേൽ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അയാളുടെ ഏടിൽ നിന്ന് 10 തിന്മ മായ്ക്കപ്പെടും എന്ന് മാത്രമല്ല, ആ ഏടിലേക്ക് അല്ലാഹു തആല 10 നന്മകൾ അധികം എഴുതാൻ മലക്കുകളോട് പറയുമെന്ന്. മൗലിദിനെ കളിയാക്കണ മനുഷ്യന്മാരില്ലേ? മൗലിദിനെ കളിയാക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാ? സ്വലാത്തിനെ കളിയാക്കണം. എന്താ സ്വലാത്ത്? 10 നന്മ അല്ലാഹു തആലയുടെ രേഖപ്പെടുത്താൻ പറയുമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, നബിയേ അല്ലാഹുവിന്റെ ഹബീബ് മഹാന്മാരായ സ്വഹാബികളോട് പറയാണ്, സ്വഹാബ അത് കേട്ടപ്പോ എനിക്ക് അതിയായ സന്തോഷമുണ്ടായി സ്വഹാബ എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ പറഞ്ഞത് എന്താ നിങ്ങള്, ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ സംഭവിക്കുന്ന മാറ്റങ്ങളെ കുറിച്ചാണ്. സ്വലാത്ത് ചെറിയ അമലല്ല. ഇനി സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണോ ചൊല്ലുന്നതെങ്കിലോ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, സയ്യിദന ഔസ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസ, അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് പറയാൻ പള്ളിയച്ചനാവ് സ്വലാത്തില്ലേ? മഖാമിലുണ്ട്, എല്ലാ മഹല്ലിലും പള്ളിയിലുണ്ട്. ആരുണ്ടാവുക അറിയോ? ഒരു പണിയില്ലാത്ത ഒരാൾ കുത്തിരിക്കും. ഒരു പണിയില്ലാത്ത ഒരു പണിയും ഇല്ലാത്തവന് പള്ളിയിൽ വന്നതാ. അപ്പോന് വെറുതെ കാരണം ഇഷാ വരെ ചാരി ഇരിക്ക.
സ്വലാത്ത് ചെറിയ അമലല്ല. ഔസ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു പറയാ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, മിൻ അഫ്ളി അയ്യാമികും അൽ ജുമഅ, ഒരാഴ്ചയിലെ ഏഴ് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ഫീഹി ഖുലിഖ ആദം, ആ ദിവസമാണ് ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത്. ആദനബി സൃഷ്ടിക്കപ്പെട്ട ദിവസത്തിന് പ്രത്യേകത ഉണ്ടെങ്കിൽ പുണ്യനബി ജനിച്ച ദിവസത്തിന് പ്രത്യേകത ഇല്ല എന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാർ പറയും. وتلك الامثال نضربها للناس لعلهم يتفكرون. ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണോ? അത് പൊട്ടന്നല്ല. അതിനെ കുറിച്ച് പറയാം, ഏത് സംഗതി മുഴുവൻ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അയാള് ലോക പൊട്ടനാ, വമ്പൻ പൊട്ടനാ. അല്ലാഹു തആല പറയാൻ, വതൽക അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ചില ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞുതരോ? എന്തിനാ ആ ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു വന്ന ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾ ചിന്തിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത് എന്ന്? പരിശുദ്ധ ഖുർആനാ അല്ലാഹു തആല പറഞ്ഞു തരാ. ഹളത്തിലെ ഊത്ത് സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. ാളുകളും ബേജാറായി വെപ്രാളപ്പെട്ട അവസാനം, അവസാനം അവരെ നാശത്തിലേക്ക് സമ്പന്നാശത്തിലേക്ക് നയിക്കുന്ന ഖിയാമത്ത് നാൾ അന്നാണ് സംഭവിക്കുന്നത്. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പറയാ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറയാ, ഫഅക്തിറു അലൈയ മിനസ് സ്വലാത്തി ഫീ, അതുകൊണ്ട് വെള്ളിയാഴ്ച യൗമുൽ ജുമഅയിൽ, വെള്ളിയാഴ്ച രാവിലും പകലും നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണേ എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. എന്താ റസൂലുള്ള കാരണം പറഞ്ഞത്? ഫഇന്ന സ്വലാതകും മഅറൂലത്തുൻ അലിയ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എനിക്ക് വെളിവാകപ്പെടുന്നതാ. ഖാലു യാ റസൂലുള്ളാ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എല്ലാം എനിക്ക് വെളിവാകപ്പെടുമെന്നുള്ള എന്റെ ഹബീബ് പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിച്ചു, നബിയേ വകൈഫ തുഅറു സ്വലാത്തുനാ അലൈക, ഞാൻ എന്റെ ഈ ഫോണിൽ എഴുതിണ്ടാക്കിയൊരു മെസ്സേജ് നിങ്ങൾക്ക് കാണാനും കഴിയും, എങ്ങനെ? ഞാൻ ആ മെസ്സേജ് എഴുതിയിട്ട് നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു ക്ലിക്ക് അടിച്ചാൽ, അയാൾ അമേരിക്കയിലാണെങ്കിലും അമേരിക്കയിലെ ഓഹിയോയിലാണ് നിൽക്കുന്നതെങ്കിലും ഞാൻ ഈ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ നിന്ന് എന്റെ ഫോണിൽ എഴുതിയുണ്ടാക്കിയ ഒരു മെസ്സേജ് അയാൾക്ക് അവിടെ വെച്ച് വായിക്കാനും കഴിയും. അയാളുടെ നമ്പറിലേക്ക് ക്ലിക്ക് ചെയ്താൽ, സെൻഡ് ചെയ്താൽ, എന്നാൽ മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബ് പറയാ, വെള്ളിയാഴ്ച രാവിലും പകലിലും നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് മഅറൂലത്തുൻ അലയ്യ, എനിക്ക് വെളിവാകപ്പെടുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, നബിയേ വകൈഫ തുഅറു സ്വലാത്തുനാ അലൈക വഖദ് അറംത യഅനി ബലീദ, ഹബീബായ നബിയേ അങ്ങ് വഫാത്തായിട്ട് ഖബറിൽ കടന്ന് അങ്ങയുടെ ശരീരമെല്ലാം മണ്ണോട് അലിഞ്ഞു ചേർന്നു പോയിട്ട് ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എങ്ങനെ അങ്ങേക്ക് എത്തുമെന്നാണ് അങ്ങ് പറയുന്നത്. അപ്പൊ അല്ലാഹുവിന്റെ ഹബീബ് സ്വഹാബികളെ പഠിപ്പിക്കുകയാണ്, സ്വഹാബ പ്രവാചകന്മാരുടെ ശരീരം മണ്ണ് തന്നൂല്ല, ഇന്നല്ലാഹു അസ്സ വജല്ല ഹർറമ അലൽ അർളി അൻ തഖുല അജ്സാദൽ അംബിയാ, പ്രവാചകന്മാരുടെ ശരീരം മണ്ണ് തന്നൂല്ല സ്വഹാബ, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഏർപ്പിരിയൊന്നു വന്നല്ലാതെ എന്റെ ശരീരം ഭൂമുഖത്തുണ്ടായതിന് പകരം ഭൂമിക്കടിയിൽ ഭൂമിയുടെ ഉൾഭാഗത്തെന്നല്ലാതെ ഖബറിന്റെ അകത്തെന്നല്ലാതെ എന്റെ ശരീരം പ്രവാചകന്മാരുടെ ശരീരമൊന്നും ചീഞ്ഞളിയില്ല എന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹ്, ഭൂമി തിന്നൂല്ല ഭൂമി തൊടൂല്ല എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ ഹബീബ് സ്വഹാബികളോട് പറയാ, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലായാലും പകലിലായാലും ചൊല്ലുന്ന സലാത്ത് എനിക്ക് നേരെ എത്തിക്കപ്പെടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ശ്രദ്ധിക്കണേ. അടുത്ത പ്രത്യേകത, വെള്ളിയാഴ്ച രാവിലാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നത് എങ്കിൽ പകലിലാണ് എങ്കിൽ, ഖാല റസൂലുള്ളാ
സല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യനബി തങ്ങൾ പറഞ്ഞു, അക്തിറു മിനസ് സ്വലാത്തി അലൈ യൗമൽ ജുമഅ, വെള്ളിയാഴ്ച നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. പഴയ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, നേരത്തെ പള്ളിയിൽ പോയിരിക്കും, നേരത്തെ പള്ളിയിൽ പോയി. എന്റെ നാട്ടിൽ ഞാൻ ചെറുപ്പത്തിൽ കാണുന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു, വെള്ളിയാഴ്ചയോടെയൊക്കെ ഭയങ്കര ഇഷ്ടം, ഒരു 9 മണിക്കെങ്കിലും പള്ളിയിൽ പോയിരിക്കും. അൽഗഫ് ധാരാളം തവണ ഓതും, ധാരാളം സ്വലാത്തു ചൊല്ലും. ആ മനുഷ്യൻ മരിച്ചത് വെള്ളിയാഴ്ച, അദ്ദേഹം മരണപ്പെട്ടത് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയെ സ്നേഹിച്ചു. അല്ലാഹുവിന്റെ ഹബീബ് പറയാ, വെള്ളിയാഴ്ച നിങ്ങൾ എന്റെ മേൽ സ്വലാത്തു ചൊല്ലണോന്നല്ല, അക്തിറു അലിയ, സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണേ എന്ന്. എന്താ റസൂലുള്ള കാരണം പറഞ്ഞത്? തശ്ഹദുൽ മലായിക, വെള്ളിയാഴ്ച രാവിലും പകലിലും നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് കേൾക്കാൻ മലക്കുകൾ നിങ്ങളുടെ സന്നിധിയിൽ വരുന്നുണ്ട് എന്ന് നബിയുന റസൂലുള്ളൂടെ ചൊല്ലു. സ്വലാത്ത് സ്വല്ലല്ലാഹു അലൈ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് എന്നിട്ട് പറയാം, ഇന്ന അഹദൻ ലയുസല്ലി അലിയ, ഒരാൾ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോ ഉരിലത്ത് അലിയ സ്വലാത്ത്, അയാളുടെ സ്വലാത്ത് എനിക്ക് എത്തിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കും. ഹത്തായ ഫറഖ മിൻഹാ, അയാൾ സ്വലാത്ത് അവസാനിപ്പിക്കുന്നത് വരെ. അപ്പൊ വെള്ളിയാഴ്ച രാവിലെ ഇരുന്നിട്ട് സ്വലാത്തിന്റെ മജ്ലിസിലിരുന്നിട്ട് സ്വലാത്ത് ചൊല്ലുന്ന ആ സെക്കൻഡ് മുതൽ സ്വലാത്ത് അവസാനിപ്പിക്കുന്നവരെ, നമ്മൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ റൗളാ ഷരീഫിൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ദുരിയാൻ ഞാൻ പറയുന്നത് സ്വലാത്ത് ചെറിയ അമലല്ല, അതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് പറയാ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. ധാരാളം സ്വലാത്തിനെ കുറിച്ച് റസൂലുള്ളാഹി അങ്ങനെ വഴന്നു പറഞ്ഞു കേട്ടപ്പോഴേ മഹാന്മാരായ ചില സ്വഹാബികൾ അല്ലാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അജ്അലു തുലുസ സ്വലാത്തി അലൈക, ഞാൻ ഒരു ദിവസം ചൊല്ലുന്ന ദിക്റിലെ 1/3 ഭാഗം സ്വലാത്താക്കി മാറ്റുക യാ നബിയേ. സ്വലാത്തിനെ കുറിച്ചുള്ള വയലിങ്ങനെ സ്വഹാബികളോട് പറഞ്ഞപ്പോഴാ സ്വഹാബികളിൽ ഒരാൾ സുർമാനോട് പറഞ്ഞത്, അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ ഒരു ദിവസം ചൊല്ലുന്ന സ്വലാത്ത് ദിക്റിന്റെ, ഞാൻ ഒരു ദിവസം ചൊല്ലുന്ന വെറുതിന്റെ 1/3 ഭാഗം സ്വലാത്താക്കട്ടെയോ നബിയേ. കാല റസൂലുള്ള പറഞ്ഞു, നാം അങ്ങനെ ചെയ്തോളൂ, ഇൻഷിത, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ എന്ന്. കാല അപ്പാ സ്വഹാബി പറഞ്ഞു, നബിയേ, എന്നാൽ ഒരു ദിവസം ഞാൻ ചൊല്ലുന്നതിന്റെ 1/2 ഭാഗം ഞാൻ സ്വലാത്താക്കുകയാണ് നബിയേ. കാല അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നാം അങ്ങനെ ചെയ്തോളൂ, നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ. അപ്പൊ ഈ സ്വഹാബി പറഞ്ഞു, നബിയേ, ഫസ്വലാതി കുല്ലഹാ, ഒരു ദിവസം ചൊല്ലുന്നത് മുഴുവൻ ഞാൻ സ്വലാത്താക്കാൻ, എന്റെ ദിനങ്ങൾ മുഴുവനും ഞാൻ സ്വലാത്ത് കൊണ്ട് സമ്പന്നമാക്കുകയാ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞപ്പോ സ്വഹാബിയോട് അല്ലാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞത് എന്താ കേൾക്കണേ, ഇദയ്യക ഫീക അല്ലാഹുമ്മ അഹമ്മക മിൻ അംരി ദുനിയാ വആഖിറതിക, ദിവസം മുഴുവനും സ്വലാത്തു ചൊല്ലാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ ദുനിയാവിന്റെ കാര്യത്തിലെ ടെൻഷനായാലും ആഖിറത്തിന്റെ കാര്യത്തിലെ ടെൻഷനായാലും അല്ലാഹു അത് തീർത്തു തരുമെന്ന് നബിയുന റസൂലുള്ളാഹി. ഓൺലൈൻ കാലത്ത് മൊബൈലിലൂടെയുള്ള പഠനത്തിൽ, ഓൺലൈൻ പഠനകാലത്ത് മകൻ നശിച്ചു പോയതാ, അവന്റെ സ്വഭാവം മോശമായി പോയതാ, ഭർത്താവ് മോശമായി പോയതാ, അല്ലേ മക്കളുടെ കാര്യത്തിൽ ടെൻഷനാ, എന്താ അല്ലാഹുവിന്റെ ഹബീബ സുഹാബിയോട് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, ഹബീബായ നബിയേ, ഫസ്വലാത്തി കുല്ലഹ, ഒരു ദിവസം മുഴുവൻ ഞാൻ ചൊല്ലുന്നത് മുഴുവൻ സ്വലാത്താക്കാണ് നബിയേ എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഇദയ്യക ഫീക അല്ലാഹുമ്മ അഹമ്മക മിൻ അംരി ദുനിയാക വആഖിറതിക, എന്നാൽ അല്ലാഹു തആല നിങ്ങൾക്ക് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ടെൻഷൻ തീർത്തു തരുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ആരാ പറഞ്ഞു തരുന്നത്? നബിയുനാ റസൂലുള്ളാഹി. ഇനി കേൾക്കണേ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിനെ കുറിച്ചുള്ള വേദങ്ങനെ പറഞ്ഞപ്പോഴാ അതിന്റെ മഹാത്മ്യം അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞപ്പോ പല സ്വഹാബികളും ജീവിതം മുഴുവനെ സ്വലാത്ത് കൊണ്ട് ധന്യമാക്കാൻ തീരുമാനിക്കുകയാണ്. മഹാനായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാ, മഹാനായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വാരാ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. മഹാനായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാ, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ശ്രദ്ധിക്കണേ, അല്ലാഹുവിന്റെ ഹബീബ് ഇദാ ദഹബ റുബുഉൽ ലൈലി, ഇദാ ദഹബ റുബുഉൽ ലൈലി, രാത്രിയുടെ നാലിൽ ഒരു ഭാഗം കഴിഞ്ഞാൽ, രാത്രിയുടെ നാലിൽ ഒരു ഭാഗം കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാല് ചില സമയത്ത് രാവ് കൂടുതലാവും പകല് കൂടുതലാവും. രാവും പകലും ഒരു 12 മണിക്കൂറാണ് കൂട്ടിയോ നിങ്ങള്, 4, 3, 12, 4, 3, 12, അപ്പോ നാലിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറാ. അപ്പൊ ഒരു 8, 9, 10 മണിയൊക്കെ ആകുന്ന സമയം എന്ന് സങ്കല്പിച്ചു നോക്ക്. അള്ളാഹുവിന്റെ ഹബീബ് പറയത്രേ, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാ, ഇദാ ദഹബ റുബുഉൽ ലൈലി, രാത്രിയുടെ നാലിൽ ഒരു ഭാഗം കഴിഞ്ഞാൽ, ഖാമാ അല്ലാഹുവിന്റെ ഹബീബ് ഇങ്ങ് എഴുന്നേൽക്കും. ഫഖാൽ, എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയും, യാ അയ്യുഹൻ നാസ്, ഓ ജനങ്ങളെ, ഉദ്കുറുല്ലാഹ, ഉദ്കുറുല്ലാഹ, അല്ലാഹുവിനെ ഓർത്തോളൂ, റബ്ബിനെ ദിക്റു ചൊല്ലിക്കോളൂ. ജഅത്തിർറാജിഫാ തതുബവഹറാദിഫാ, സൂറ എന്ന കാഹളത്തിലെ ഒന്നാമത്തെ ഊത്ത് എടുത്തിരിക്കുകയാ. രാത്രിയിലെ നാലിൽ ഒരു ഭാഗം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പറയും, ഒന്നാമത്തെ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറന്ന കാഹളത്തിൽ ഊതാൻ സമയം എടുത്തിരിക്കുകയാ. രണ്ടാമത്തെ ഊത്തുമത കടന്നു വരാൻ പോവാ, മരണമിതാ നമ്മുടെ അടുത്തെത്തിരിക്കുകയാ. മരണമിതാ നമ്മുടെ അടുത്തെത്തിരിക്കുകയാണ്. വേണ്ടി മരണത്തിന്റെ വെപ്രാളം പിടിച്ച സമയത്തിന് വേണ്ടി നബിയേ അങ്ങ് പറഞ്ഞല്ലോ, ഞാൻ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുകയാണ് നബിയേ, ഫകം അജ്അലു ലക മിന സ്വലാത്തി. മൗലിദ് ഓതിയാ മുഅ്മിനായി മരിക്കാൻ കഴിയോ? മരിക്കാൻ കഴിയും. മൗലിദ് ഓതിയാൽ മുഅ്മിനായി മരിക്കാൻ കഴിയും. എല്ലാരും എഴുന്നേറ്റ് ദിക്റു ചൊല്ല്, ജഅത്തിർ റാജിഫാ തതുബവഹർ റാദിഫാ. ഒന്നാമൂത്തിന്റെ സമയം വരാ, അതിനെ തുടർന്ന് രണ്ടാമത്തെ ഊത്തും ഉണ്ടാവാ, അതിന്റെ സമയം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാൽ, മരണവിധാ നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു, ദിക്റു ചൊല്ല് ചൊല്ല് എന്നല്ലാന്റെ ഹബീബ് ഉബൈ റളിയല്ലാഹു അൻഹു പറയാൻ. ഒരു ദിവസം ഞാൻ അല്ലാന്റെ ഹബീബിനോട് പറഞ്ഞു, നബിയേ ഒന്നാമൂത്തിനും രണ്ടാമൂത്തിന്റെ വെപ്രാളപ്പെട്ടെന്ന സമയത്തും അതേപോലെ മരണത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാനും സ്വലാത്ത് ചൊല്ലാനാ ഞാൻ തീരുമാനിക്കുന്നത് നബിയേ, ഫകം അജ്അലുലക സ്വലാത്തി, ഞാൻ എത്ര സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്ന് മഹാനായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉബൈ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മാ ശിഖ, നിങ്ങൾ എത്ര സ്വലാത്താണ് ഒരു ദിവസം ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്? അത്രയും ചൊല്ലിക്കോളൂ എന്ന്. ഖുൽതു അർബഅ, ഞാൻ ഒരു ദിവസം ചൊല്ലുന്നതിന്റെ നാലിൽ ഒരു ഭാഗം സ്വലാത്താക്കട്ടെയോ? ഖാല മാ ശിഖ, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തോളോ. വഇൻ സിദ്ദ ഫഹുവ ഖൈറുൽ ലക, നിങ്ങൾ ഒരു ദിവസം ചൊല്ലുന്ന ദിക്റിന്റെ നാലിൽ ഒരു ഭാഗം നിങ്ങൾ സ്വലാത്താക്കാന്ന് പറഞ്ഞല്ലോ, അതിനേക്കാൾ വർദ്ധിപ്പിച്ചാൽ
അത് നിങ്ങൾക്ക് ഖൈറാൻ. അപ്പോൾ ഈ മഹാനായ ഉബൈയ റളിയല്ലാഹു അൻഹു പറയാ, ഖുൽതു അന്നിസ്ഫാ യാ റസൂലല്ലാഹ്, ഒരു ദിവസം ഞാൻ ചൊല്ലുന്നതിന്റെ നേർ പകുതിയും ഞാൻ സ്വലാത്താകട്ടെയോ നബിയേ എന്ന്. ആലമാ ശൈതാ റസൂലുള്ള പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്തോളോ. വൈൻ സിദ്ദ ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാളും വർദ്ധിപ്പിച്ചാൽ അത് നിങ്ങൾക്ക് ഖൈറാ. ആല മഹാനായ ഉബൈയ റളിയല്ലാഹു അൻഹു സമയത്ത് അല്ലാഹുവിന്റെ ഹബീബിനോട് പറയാ, അജഅലു ലക സ്വലാത്തി കുല്ലഹാ, ഹബീബായ നബി എന്നാൽ ഞാൻ ചൊല്ലുന്നത് മുഴുവനും സ്വലാത്താകട്ടെയോ. അല്ലാഹുവിന്റെ ഹബീബ ആ സമയത്ത് പറയാ, ഇദൻ തക്ഫീക ഹമ്മ ഇദൻ തക്ഫീ ഇദൻ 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 തക്ഫീ ഹമ്മക വയഗ്ഫിർ ലക വയഗ്ഫിർ ലക ദംബുക, അങ്ങനെ നിങ്ങൾ ചൊല്ലുന്നുവെങ്കിൽ നിങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും ടെൻഷൻ അല്ലാഹു തീർത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാ. പറഞ്ഞതിന്റെ അർത്ഥം എന്നറിയോ, നമ്മൾ ഏറ്റവും ബേജാറാവുന്ന രണ്ട് രംഗം, ഒന്ന് മരണത്തിന്റെ രംഗം, മരണത്തിന്റെ രംഗമാണ്. സ്വലാത്ത് വല്ലാതെ വർദ്ധിപ്പിച്ച ആള് മരണത്തിന്റെ വെപ്രാളത്തിൽ അയാൾ രക്ഷപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആഖിറത്തിൽ അയാൾ രക്ഷപ്പെടും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ദുന്യാവിന്റെ ആഖിറത്തിന്റെ എല്ലാ ടെൻഷനും തീർത്തരും മഹാനായ സയ്യിദുന ഉമർ ഖാദീ, മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, വെളിയങ്കോട്ടുകാരനായ ഉമർ ഖാദിയല്ലേ. ബ്രിട്ടീഷുകാർ പഠിക്കണമ്മള് എങ്ങനെ മുൻഗാമികൾ മുൻഗാമികൾ അവരുടെ ജീവിതത്തിന്റെ ടെൻഷനുകളിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാ? മഹാനായ ഉമർ ഖാദി റഹ്മത്തുല്ലാഹി അലൈഹി, മഹാനവരെ ബ്രിട്ടീഷുകാർ പിടിച്ചുകൊണ്ടു പോയില്ലേ, അല്ലാഹുവിന്റെ ഭൂമിക്ക് നികുതിയോ എന്ന് ചോദിച്ചതാ. നികുതി നിഷേധ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത മഹാൻ ഉമർ ഖാദിയെ പിടിച്ചുകൊണ്ടു പോയില്ലേ? ബ്രിട്ടീഷുകാര് പോലും രേഖപ്പെടുത്തിയില്ലേ ഉമർ ഖാദിയെ പിടിച്ചുകൊണ്ടു പോയി ജയിലിനകത്ത? ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മഹാനഗരകൾ അർദ്ധരാത്രി എഴുന്നേറ്റ് പാറാവുകാരനോട് അല്പം വെള്ളം തരുമോ എന്ന് ചോദിച്ചിരുന്നു. വുദു ചെയ്യാനാണ് നിസ്കരിക്കാനാ പാറാവുകാരൻ വെള്ളം കൊടുത്തില്ല. തടവുപുള്ളിയോട് ക്രൂരത കാണിച്ചതാ. രാവിലെ എഴുന്നേറ്റിട്ട് തടവുപുള്ളിക്ക് ഭക്ഷണവുമായി പോയി നോക്കുമ്പോ തടവുപുള്ളി ജയിലിനകത്തില്ല. നിങ്ങൾ സ്വലാത്തിൽ കെട്ടിപ്പിണഞ്ഞ് ജീവിച്ചാൽ അല്ലാഹു തആല ദുനിയാവിന്റെ ടെൻഷൻ നിങ്ങൾക്ക് മാറ്റിത്തരും, ആഖിറത്തിന്റെ ടെൻഷനും മാറ്റിത്തരുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാ മഹാനവർകളല്ലേ ശരീഫിലെത്തിയത്. സ്വലാത്തുകൊണ്ട് ജീവിതത്തെ സ്വലാത്തുകൊണ്ട് ധന്യമാക്കിയ മഹാനാ ഉമർ ഖാദി റഹ്മത്തുല്ലാഹി അലൈഹി പരിശുദ്ധമായ മദീന മുനവ്വറയിലെത്തിയത്. മദീന മുനവ്വറയിലെത്തി മദീന മുനവ്വറയിൽ റൗളാ ഷരീഫിന്റെ അടുത്തുള്ള പാറാവുകാരനോട് പറഞ്ഞല്ലോ, ഈ പൂട്ടൊന്ന് തുറന്നു തരോ അകത്തൊന്ന് കടക്കാനാ. ഈ വേശി പ്രായം ചെന്ന തടി ശോഷിച്ചു പോയി മനുഷ്യൻ കണ്ടപ്പോ അവിടെയുള്ള പോലീസുകാർ പറഞ്ഞു, രാജകൽപ്പനയില്ലാതെ ഈ കേസ് തുറക്കപ്പെടില്ല. ആ സമയത്തിൽ ഇവിടെ വെച്ച് ദീർഘമായി കരഞ്ഞു കരഞ്ഞ പാടിയല്ല, ഹബീബായ നബിയേ ഞാൻ എന്റെ നാട്ടിലായിരിക്കും, അങ്ങയുടെ മേൽ ഞാൻ സ്വലാത്ത് ചെല്ലാറുണ്ട്, യാ റസൂലല്ലാഹ് സലാം ചെല്ലാറുണ്ട്, മദീന മുനവ്വറയുമായി എന്നും ഈ പാവം ഉമർ ബന്ധപ്പെടാറുണ്ട്. എങ്ങനെയാണ് ആ ബന്ധപ്പെടാറുള്ളത്? സ്വലാത്തിലൂടെയാ. ഹബീബായ നബിയെ ഉമറാ അങ്ങയുടെ കാൽപാദത്തിനടുത്ത് നിൽക്കുന്നത്, പാറാവുകാരൻ പറയുന്നത് ഈ ഗിൽസ് തുറക്കാൻ പറ്റൂല്ല. ലഖിന്നഹു യജ്രിയ അലൽ
ഉമറിന്റെ കണ്ണിനോട് ഒലിച്ചിരിക്കുന്ന കണ്ണുനീർ അതൊലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എവിടെ നിന്നൊലിക്കാൻ തുടങ്ങിയതാണെന്നറിയോ? വെളിയങ്കോട്ടിരുന്നിട്ട് സ്വലാത്ത് ചൊല്ലിയാൽ കരയുന്നു ഉമറ ഖാലി. അതേപോലെ മമ്പുറം സയ്യിദന വിത്തങ്ങൾ മഹാനവരുടെ സന്നിധിയിൽ പോയി സ്വലാത്ത് ചൊല്ലുമ്പോ കരയുമറ ഖാലി. രാവുകളിലും പകലുകളും സ്വലാത്ത് ചൊല്ലുമ്പോ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ സയ്യിദന സുദ്ദി റളിയല്ലാഹു അൻഹു യാ ഖലീഫത റസൂലില്ലാഹ് എന്ന് വിളിച്ചപ്പോഴേക്ക് കരഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തേ കരഞ്ഞത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് റസൂലുള്ളാഹ് കേട്ടപ്പോ ഞാൻ കരഞ്ഞു പോയതാ. ആരുടെ മുമ്പിലാ കരയുന്നത്? വാപ്പയുണ്ട്, മക്കയിലെ തന്റെ ഗവർണർമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരുടെ മുമ്പിലായ ഖലീഫത റസൂലില്ലാഹ് എന്ന് വിളിച്ചപ്പോ കരഞ്ഞത് സുദ്ദീഖ്. മഹാനായ ഉമറ ഖാദിർ റളിയല്ലാഹു അൻഹു ചൊല്ലാറുണ്ട് മഹാനവകൾ പരിശുദ്ധമായ മദീന മുനവ്വറയിൽ ഔനാ ഷരീഫിന്റെ അടുത്ത് വെച്ചും പറയാ ഈ ഉമറിന്റെ കയ്യിലുള്ള സമ്പത്ത് സ്വലാത്ത ഹബീബായി നബി ഏതുകൊണ്ടെന്ന് അകത്ത് കയറണം. അങ്ങയുടെ പരിശുദ്ധമായ ഖബർ ഷരീഫിന്റെ അടുത്ത് വെച്ചങ്ങേക്കൊന്ന് സ്വലാം ചെല്ലണം. അത്ഭുതകരമായ ഔനാ ഷരീഫിന്റെ പൂട്ട് പൊട്ടിയില്ലേ? ഉമർ ഖാദി അകത്തേക്ക് കടന്നില്ലേ? മാ അഹം മക്കാ മിൻ അംരി ദുനിയാ വആഖിറതിക അല്ലാഹുവിന്റെ ഹബീബിന്റെ മേൽ സ്വലാത്തു ചൊല്ലിയിട്ട് പറയാം, അല്ലാഹുവെ എങ്ങനെയുള്ള സ്വലാത്താൻ? സ്വലാത്തൻ തുഞ്ചീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാ ഭീകരമായ പ്രയാസകരമായ രംഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന സ്വലാത്ത്. സ്വലാത്തിന് അങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന സ്വലാത്തു കൊണ്ട് അല്ലാഹു അങ്ങനെ രക്ഷ തരുമെന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന സ്വലാത്ത്.